ശരിക്കും 4000 രൂപയുണ്ട്. 4000-നാണെങ്കിലും ഒരു 5, 6, 8 ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, ഷെയർ ചെയ്ത് പോകും. അപ്പോൾ പ്ലാൻ ബി ഓഫ് റോഡ്. ഇത് നമ്മളെ വണ്ടി വരും. ഈ വണ്ടിയിൽ നമ്മൾ പോകാൻ തീരുമാനിച്ചു. ഓഫ് റോഡിൽ ഇറങ്ങി ഫോട്ടോ എടുക്കണ്ടോ? ഇറങ്ങി ഫോട്ടോ എടുക്കണ്ടോ? അല്ല, കുറച്ചും കൂടെ പോട്ടെ. തേയില പെട്ടുക്കണോ? തേയില കുറെ നമ്മുടെ വണ്ടി നമ്മൾ മേലെ നിർത്തിയിട്ട് കേട്ടോ. അങ്ങനെ നിർത്തിയിട്ടാണ് ഇതിൽ പോകാമെന്നുള്ള തീരുമാനം ഉണ്ടായത്. ഓഫ് റോഡ് എന്ന് പറഞ്ഞിട്ട് ആണെങ്കിൽ പോലും എല്ലാ റോഡൊന്നും ഫുൾ ഓഫ് റോഡ് അല്ല കേട്ടോ. കുറേ നല്ല ടാറിട്ട റോഡും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പക്ക ഓഫ് റോഡൊന്നുമല്ല. നമ്മളെ വണ്ടികളും വേണം വെച്ചാൽ ഇതിലൊക്കെ പോകാവുന്നേ ഉള്ളൂ. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് എക്സ്ട്രാ പക്ക ഓഫ് റോഡ് വരുന്നുണ്ട് താനും. ഹാൻഡ്ലൂമാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ നമ്മളെ ഡ്രൈവർ. ഇവിടെ ഒരു എന്താണ് ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്. ഇതല്ല, ഇതിൻ്റെ തൊട്ട് ചാരിയിട്ടാണ്. ഇതാ അകത്തോട്ട് കയറി പോകുന്ന കേട്ടോ നമ്മളെ ഫാക്ടറീൻ്റെ ആശാന്. ഇപ്പോൾ ഓരോ ഫ്ലേവറും ഡിസ്ക്രൈബ് ചെയ്ത് തരുന്നുണ്ട് നമുക്ക്. അതിനകത്ത് വെച്ചോട്ടോ ഇവിടെ ചോക്ലേറ്റ് ഉണ്ടെന്ന് നിർമ്മിക്കുന്നതും അതിൻ്റെ പാക്കിങ്ങൊക്കെ ഇവിടെ വെച്ച് തന്നെയാണ്. ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്. ചോദിക്കാൻ കത്തിക്കാം. മൂപ്പര് ഷൂട്ട് ചെയ്തോളൂ എന്ന് തന്നെ പറഞ്ഞു. കുഴപ്പമില്ല, നിങ്ങൾ വ്ളോഗ് ചെയ്യുന്നുണ്ടോ ഒക്കെ ഇങ്ങോട്ട് അന്വേഷിച്ചു മൂപ്പര്. ഇതാ പാക്കിങ്. അങ്ങനെ നമ്മളെ മിക്കു ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഇതാണ് നമ്മളെ ഇക്കാക്ക. ആഷിക്ക് എന്താണ് നീ സെൽഫി എടുക്കണോ? വീഡിയോ ആണ്. അല്ല അപ്പൊ ഈ വ്ളോഗ് ചെയ്യാനുള്ള പരിപാടി ഉണ്ടോ? വാവ്, നല്ല അടിപൊളി കാഴ്ച. നോക്കി, നമുക്ക് ഇതുപോലെയുള്ള ഒരുപാട് ഉള്ളു കാഴ്ചകൾ, സാധാരണ നമ്മൾ കാണാൻ കഴിയാത്ത കാഴ്ചകളൊക്കെ ഇവരുടെ കൂടെ പോകുമ്പോൾ കാണാൻ കഴിയും. അപ്പോൾ ഇതിങ്ങനെ പോയിട്ട് ഇതിൻ്റെ ഏതൊരു ഏരിയ പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. ഇതാ അവിടെ എത്തി. പക്ഷെ ഇതിൻ്റെ പേര് നോക്കാൻ വിട്ടുപോയി. നല്ല രസം, അടിപൊളിയാട്ടോ ഇവിടെ. നല്ല രസമുണ്ട്. അതെ ഞാൻ പറയാൻ വന്നേ, അടിപൊളിയാണ്. മൂന്നാറിൽ വന്നുകൊണ്ട് സാധാ ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ പോകുന്നതിന് പകരം ഇവിടെയുള്ള ലോക്കൽ ജീപ്പുകളിലുള്ള ഒരു ഓഫ് റൈഡ് ട്രിപ്പ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഏതായാലും പിന്നെ അധികം ഇതെല്ലാം നോർമൽ എല്ലാവരും കാണുന്നു ഷെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ അതിലങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഏതായാലും അടിപൊളിയാണ്, നല്ല രസമുണ്ട്. നമുക്ക് ഇങ്ങനെ എല്ലാവരും കാണാത്ത കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇതിൽ പോകുമ്പോൾ ഒരു സ്ഥലത്ത് ടിക്കറ്റ് ഉണ്ട്. പിന്നെ ശരിക്കും വരുന്ന 4000 രൂപയാണ് ഒരു ജീപ്പിന് വരുന്നത്. അതിൽ എത്ര ആൾക്കാരും പോകും, അത് ഷെയർ ചെയ്ത് പോവാം. പിന്നെന്താ വെച്ചാൽ ഞങ്ങൾക്ക് ചെറിയ ഓഫറിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വന്ന വണ്ടീൻ്റെ നമ്പർ വേണമെങ്കിൽ ഞങ്ങൾ ഷെയർ ചെയ്ത് തരാം. അങ്ങനെ വെച്ചാൽ നേരത്തെ വിളിച്ചാൽ വേണമെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ആയി കിട്ടും. ശരിക്കും 4000 രൂപയുണ്ട്. 4000-നാണെങ്കിലും ഒരു 5, 6, 8 ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, ഷെയർ ചെയ്ത് പോകും. ഓക്കെ,
ആക്ച്വലി ഞാൻ വ്ളോഗ് ചെയ്യാനൊന്നും ഉദ്ദേശിക്കണം, പക്ഷെ ഞാനത് എങ്ങനെ എടുത്തു വന്നാലും അത് മറ്റേ ട്രാവൽ വീഡിയോ അല്ലെങ്കിൽ ട്രാവൽ വ്ളോഗായി മാറുകയാണ്. എന്തായാലും ഇവിടെ കണ്ട് ഇതിന്റെ തൊട്ട് ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഡാമൊക്കെ കാണുന്നുണ്ട്, അടിപൊളിയാണ്. ഫോട്ടോ ഒക്കെ എടുത്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. റംസാനെ, സ്ഥലത്തിനെ പറ്റി എനിക്കെന്താ പറയാനുള്ളത്? ഇറങ്ങാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വൈബായി. അത് ശരി. മിക്കാതെ ഈ സ്ഥലത്തിനെ പറ്റി എനിക്കെന്താ പറയാനുള്ളത്? കുഴപ്പമില്ല. അതുപോലെ തന്നെ റംസാൻ പറഞ്ഞ മാതിരി ഒന്നുകൂടി നമുക്ക് വെള്ളത്തേക്ക് എടുത്തേക്ക് പോകാൻ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയ ഒന്നും കൂടി പൊളിക്കാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഭയങ്കര വെയിലും കാര്യങ്ങളാണ്. ഞാനെന്താ വെച്ചാൽ ഒരു ട്രാവലോഗ് എന്നുള്ള നിലക്കുള്ള ഇതിന്റെ ഫുൾ വീഡിയോസും കാര്യങ്ങളും കാണിക്കണില്ല. ഞാനൊരു വ്ളോഗ് സ്റ്റൈലിലേക്ക് മാറാനുള്ള പ്ലാനാണ്. അടുത്ത സ്ഥലത്തുമ്പോൾ ഫുള്ള് കാഴ്ചകൾ കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ബാക്കി അടിപൊളി കാഴ്ചകളുമായി അടുത്ത ചൊവ്വാഴ്ച കാണാം. ബൈ.